ഇനി സപ്പോസ് ഈ വെൽഡ് ഫുൾ, ഇതിപ്പോൾ ബോത്ത് സൈഡാണ് വെൽഡ് ചെയ്തേക്കുന്നത്, 2 സൈഡ് ഫുൾ വെൽഡ് ചെയ്യണം, അതിന് ഓൾ അറൗണ്ട് എന്ന് പറയും, എല്ലാ സൈഡും ഈ പ്ലേറ്റ് വെൽഡ് ചെയ്യണം എന്നാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആരോ സൈഡ് മാത്രം കൊടുക്കും. സിമ്പിൾ. ഈ ആരോ സൈഡ് ഇവിടെ നിന്ന് വെൽഡ് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഒരു സർക്കിൾ വരച്ചു കൊടുക്കും. ഇതിനെയാണ് നമ്മൾ ഓൾ അറൗണ്ട് എന്നുള്ള സിമ്പിൾ പറയുന്നത്. അപ്പോൾ ഒരു വെൽഡർ അവർക്ക് മനസ്സിലാവും, ഫാബ്രിക്കേഷൻ ചെയ്യുന്നവർക്ക് അവർ ചെയ്യാൻ പോകുന്നത് ഈ ഒരു പ്ലേറ്റ് ഈ സൈഡിൽ സ്റ്റാർട്ട് ചെയ്ത് ഫുൾ ഈ പ്ലേറ്റിന് ചുറ്റിനും വെൽഡ് ചെയ്യും. അതിനാണ് ഓൾ അറൗണ്ട് വെൽഡ് എന്ന് പറയുന്നത്.